ഇനി നമുക്ക് നാം കോറൽ ഡ്രോയിൽ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തോ അല്ലെങ്കിൽ കോറൽ ഡ്രോയിലേക്ക് ഇമ്പോർട്ട് ചെയ്തോ ആയ ഒരു ഇമേജിന് വിവിധ തരത്തിലുള്ള ആകർഷണങ്ങളായ എഫക്റ്റുകൾ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് കോറൽ ഡ്രോയിൽ ഒരു ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്യാനുള്ള എഫക്റ്റുകൾ ഇവിടെ മെനു ബാറിൽ എഫക്ട്സ് എന്ന മെനുവിലാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് എഫക്ട് എന്ന മെനു ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അഡ്ജസ്റ്റ്, ട്രാൻസ്ഫോം, കറക്ഷൻ, ആർട്ടിസ്റ്റിക് മീഡിയ, ബ്ലെൻഡ്, എൻവലപ്പ്, എസ്ക്രൂഡ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള എഫക്റ്റുകൾ കാണാവുന്നതാണ്. നമുക്ക് ഇവയിൽ ആദ്യമായി അഡ്ജസ്റ്റ് എന്ന മെനുവിലുള്ള എഫക്റ്റുകളെ പരിചയപ്പെടാം. നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിന്റെ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, അതുപോലെ തന്നെ കളർ, സാച്ചുറേഷൻ, ഗാമ എന്നിവയെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായിട്ടാണ് അഡ്ജസ്റ്റ് എന്ന മെനുവിലുള്ള എഫക്റ്റുകൾ നാം ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ നാം ഡോക്യുമെന്റിൽ ഇമേജ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ എഫക്ട് മെനുവിലുള്ള എഫക്റ്റുകൾ ആക്റ്റീവ് ആയിരിക്കുള്ളൂ. നമുക്ക് അതിനായി ഈ ഡോക്യുമെന്റിലുള്ള ഇമേജ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിലെ അഡ്ജസ്റ്റ് എന്ന എഫക്ട് സെലക്ട് ചെയ്യാം. അഡ്ജസ്റ്റ് എന്ന മെനുവിലെ ഏതാനും എഫക്റ്റുകൾ ഇപ്പോൾ ഹൈഡ് ആയി കിടക്കുന്നതായി കാണാം. കാരണം നാം സെലക്ട് ചെയ്തിരിക്കുന്നത് ഒരു വെക്ടർ ഇമേജ് ആണ്. ഈ ഹൈഡ് ആയി കിടക്കുന്ന എഫക്റ്റുകൾ നമുക്ക് കോറൽഡ്രോയിലേക്ക് ഇമ്പോർട്ട് ചെയ്ത ബിറ്റ്മാപ്പ് ഇമേജുകളിൽ മാത്രമേ അപ്ലൈ ആകുകയുള്ളൂ. നമുക്ക് അതിനായി ഈ ഡോക്യുമെന്റിലേക്ക് ഒരു ബിറ്റ്മാപ്പ് ഇമേജ് ഇമ്പോർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ നിന്നും ഇഷ്ടമുള്ള ബിറ്റ്മാപ്പ് ഇമേജ് സെലക്ട് ചെയ്ത ശേഷം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇമ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇമേജ് ഈ ഡോക്യുമെന്റിലേക്ക് ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ഇമ്പോർട്ട് ചെയ്ത ഈ ബിറ്റ്മാപ്പ് ഇമേജ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിൽ അഡ്ജസ്റ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ആ ഓപ്ഷനിലുള്ള എല്ലാ എഫക്റ്റുകളും ആക്റ്റീവ് ആയിരിക്കുന്നതായി കാണാം. ഇവയിൽ നമുക്ക് ആദ്യമായി കോൺട്രാസ്റ്റ് എൻഹാൻസ്മെന്റ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. അതിനായി ഇമേജ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിൽ അഡ്ജസ്റ്റ് എന്ന ഓപ്ഷനിലെ കോൺട്രാസ്റ്റ് എൻഹാൻസ്മെന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കോൺട്രാസ്റ്റ് എൻഹാൻസ്മെന്റ് എന്ന എഫക്റ്റിന്റെ ഓപ്ഷൻസ് വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഈ വിൻഡോയിൽ നിന്നുകൊണ്ട് നമുക്ക് നാം സെലക്ട് ചെയ്ത ഇമേജിന്റെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഈ വിൻഡോയുടെ ഏറ്റവും മുകളിലായി കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ വിൻഡോയെ നമുക്ക് പ്രിവ്യൂ കാണത്തക്ക വിധത്തിൽ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. അതിനായി നമുക്കിപ്പോൾ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജ് ഈ പ്രിവ്യൂ വിൻഡോയിൽ നമുക്ക് കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് കോൺട്രാസ്റ്റ് എൻഹാൻസ്മെന്റ് വിൻഡോയുടെ ഏറ്റവും മുകളിലായി നമുക്ക് ഐഡ്രോപ്പർ സാമ്പിളിംഗ് എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അതായത് ഇവിടെ കാണുന്ന ഈ ഐഡ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇമേജിൽ നിന്നും ഒരു നിശ്ചിത പൊസിഷനിലെ കളർ സെലക്ട് ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് ഈ ഇമേജിന്റെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി നമുക്കിപ്പോൾ ഈ ഐഡ്രോപ്പർ ടൂൾ സെലക്ട് ചെയ്ത ശേഷം ഇമേജിന്റെ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, അതിനുശേഷം ഇവിടെ പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് നാം സെലക്ട് ചെയ്ത ആ ഭാഗത്തെ കളറിനനുസരിച്ച് ഇമേജിന്റെ കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതായി കാണാം. ശ്രദ്ധിക്കുക, നാം ഈ വിൻഡോയിൽ വരുത്തിയ മാറ്റം ഇവിടെ ഈ ഓപ്ഷൻസ് വിൻഡോയിൽ റൈറ്റ് സൈഡിലായുള്ള ഈ മോണിറ്ററിൽ കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള മോണിറ്ററിൽ നോർമൽ ഇമേജും റൈറ്റ് സൈഡിലുള്ള മോണിറ്ററിൽ നാം ഇപ്പോൾ എഫക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത ഇമേജുമാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ചാനൽ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ചാനലിനനുസരിച്ചും കോൺട്രാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജ് RGB കളർ മോഡലിലുള്ള ഒരു ബിറ്റ്മാപ്പ് ഇമേജ് ആണ്. അതിനാൽ ഇവിടെ നമുക്ക് 3 ചാനലുകളെ കാണുവാൻ സാധിക്കുന്നുള്ളൂ. ശ്രദ്ധിക്കുക, ഇവയിൽ നമുക്ക് ഇഷ്ടമുള്ള ചാനൽ സെലക്ട് ചെയ്ത് ആ ചാനലിനനുസരിച്ച് ഈ ഇമേജിന്റെ കോൺട്രാസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഗാമ അഡ്ജസ്റ്റ്മെന്റ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഈ സ്ലൈഡറിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഇമേജിന്റെ ഗാമ അമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്കത് ഈ വിൻഡോയിൽ കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഈ കോൺട്രാസ്റ്റ് എൻഹാൻസ്മെന്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന വിൻഡോയുടെ മുകൾ ഭാഗത്തായുള്ള ഈ ഓപ്ഷനിൽ നിന്ന് നമുക്ക് എഫക്ട് വിൻഡോയിലുള്ള മറ്റ് എഫക്റ്റുകളും സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ വിൻഡോയിൽ കോൺട്രാസ്റ്റ് എഫക്ട് നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ആ എഫക്റ്റ് നാം സെലക്ട് ചെയ്ത ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് എന്ന മെനുവിലുള്ള ലോക്കൽ ഇക്വലൈസേഷൻ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിന്റെ കളർ വാല്യൂസ് ഇക്വലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക,
ഈ വിൻഡോയുടെ മുകളിലായുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് നമുക്ക് ഈ വിൻഡോയെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ റൈറ്റ് സൈഡിലുള്ള ഈ വിൻഡോയിൽ നമുക്ക് നാം വരുത്തുന്ന മാറ്റങ്ങൾ പ്രിവ്യൂ കാണുന്നതിന് സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഇക്വലൈസേഷന്റെ വിഡ്ത്, ഹൈറ്റ് എന്നിവ നമുക്ക് ഈ സ്ലൈഡറിൽ ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള കോളത്തിൽ ഡ്രാഗ് ചെയ്ത് ടൈപ്പ് ചെയ്തും നമുക്ക് ഇക്വലൈസേഷന്റെ വിഡ്ത്ത്, ഹൈറ്റ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിന് റൈറ്റ് സൈഡിലായുള്ള വിഡ്ത്ത്, ഹൈറ്റ് എന്നിവ ഒരേപോലെ നമുക്ക് ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുകയും ചെയ്യുന്നതിനായി ഇവിടെ ഈ ഓപ്ഷന്റെ റൈറ്റ് സൈഡിലായുള്ള ഈ ലോക്ക് സിമ്പിൾ ക്ലിക്ക് ചെയ്ത് ആക്ടീവ് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ലോക്ക് സിമ്പിൾ ആക്ടീവ് ചെയ്തപ്പോൾ വിഡ്ത്ത്, ഹൈറ്റ് എന്നിവ നമുക്ക് ഒരേപോലെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഇവിടെ ഈ മോണിറ്ററിൽ, ലെഫ്റ്റ് സൈഡിലായുള്ള മോണിറ്ററിൽ ഒറിജിനൽ ഇമേജും റൈറ്റ് സൈഡിലായുള്ള മോണിറ്ററിൽ നാം ഇപ്പോൾ മാറ്റം വരുത്തിയ ഇമേജും കാണാവുന്നതാണ്. നമുക്ക് ഒരു ഇമേജിനെ മാറ്റം വരുത്തിയ ശേഷം ആ ഇമേജിനെ പൂർവ്വസ്ഥിതിയിൽ കാണുന്നതിനായി ഇവിടെ റീസെറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇമേജ് പൂർവ്വസ്ഥിതിയിൽ നമുക്ക് ഈ വിൻഡോയിൽ കാണാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഈ വിൻഡോയിൽ നമുക്ക് ഇമേജിന്റെ ഇക്വലൈസേഷൻ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് അത് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് അഡ്ജസ്റ്റ് മെനുവിലെ സാമ്പിൾ ടാർഗറ്റ് ബാലൻസ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. അതിനായി നമുക്ക് ഈ എഫക്റ്റ് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇമേജിന്റെ ഒരു നിശ്ചിത പോർഷനിൽ നിന്നും കളർ സെലക്ട് ചെയ്യുന്നതിനും അതനുസരിച്ച് നമുക്ക് ഈ ഇമേജിന്റെ മൊത്തത്തിലുള്ള കളർ ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ചാനൽ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ചാനലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇമേജിന്റെ കളർ ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയാൽ നാം ഈ വിൻഡോയിൽ വരുത്തുന്ന മാറ്റങ്ങൾ നമുക്ക് പ്രിവ്യൂ ആയിട്ട് കാണാവുന്നതാണ്. നമുക്ക് ഇവിടെ സാമ്പിൾ, ടാർഗറ്റ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അതിനടുത്തായുള്ള ഐഡ്രോപ്പർ ടൂൾ സെലക്ട് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിലെ കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്കിവിടെ പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ഇപ്പോൾ വന്ന മാറ്റം ഇവിടെ പ്രിവ്യൂ ആയിട്ട് കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഐഡ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇമേജിൽ നിന്നും സാമ്പിൾ കളർ സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ഈ ടാർഗറ്റ് എന്ന ഓപ്ഷനിൽ ഉള്ള ഈ പാലറ്റിൽ നമുക്ക് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് കളർ മിക്സർ വിൻഡോ ഓപ്പൺ ചെയ്ത് ടാർഗറ്റ് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. നാം സെലക്ട് ചെയ്യുന്ന ടാർഗറ്റ് കളറിനനുസരിച്ച് നാം ആക്ടീവ് ആക്കിയിരിക്കുന്ന ഇമേജിന്റെ കളർ ബാലൻസ് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം ഇവിടെ പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നാം ഇപ്പോൾ വരുത്തിയ മാറ്റങ്ങൾ ഡോക്യുമെന്റിൽ പ്രിവ്യൂ കാണുവാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, നാം ഇപ്പോൾ വരുത്തിയ മാറ്റങ്ങൾ ഈ ഡോക്യുമെന്റിൽ നമുക്ക് പ്രിവ്യൂ കാണാവുന്നതാണ്. ഇങ്ങനെ സാമ്പിൾ, ടാർഗറ്റ് ബാലൻസ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇമേജിൽ ഒരു നിശ്ചിത പോർഷനിൽ നിന്നും സെലക്ട് ചെയ്ത കളറും ഇവിടെ ടാർഗറ്റ് എന്ന ഓപ്ഷനിൽ നിന്നും നാം സെലക്ട് ചെയ്ത കളറും തമ്മിൽ നമുക്ക് ബാലൻസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ഇവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഈ എഫക്റ്റ് നാം സെലക്ട് ചെയ്ത ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അഡ്ജസ്റ്റ് എന്ന ഓപ്ഷനിലെ ടോൺ കർവ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. ഈ ടോൺ കർവ് എന്ന എഫക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഒരു ഇമേജിലെ കളർ ടോൺ, ഷാഡോ, ഹൈലൈറ്റ് എന്നിവ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ചാനൽ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഒരു നിശ്ചിത ചാനൽ സെലക്ട് ചെയ്ത് ആ ചാനലിന്റെ കളർ ടോൺ, ഹൈലൈറ്റ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഈ വിൻഡോയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കർവ് കാണാവുന്നതാണ്. നമുക്ക് ആ കർവിൽ ഇതുപോലെ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഈ ഇമേജിന്റെ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ആ നിശ്ചിത ചാനലിന്റെ കളർ ടോൺ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നാം മാറ്റം വരുത്തിയ ശേഷം ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നാം വരുത്തിയ മാറ്റം പ്രിവ്യൂ കാണുവാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, കൂടാതെ നമുക്ക് ഇവിടെ ഈ വിൻഡോയുടെ മുകളിലായുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ വിൻഡോയെ എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ കർവ് സ്റ്റൈൽ എന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. കർവ് സ്റ്റൈൽ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് പലതരത്തിലുള്ള കർവ് സ്റ്റൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതനുസരിച്ച് നാം ഇപ്പോൾ മാറ്റം വരുത്തിയ കർവ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. ശ്രദ്ധിക്കുക, കൂടാതെ ഇവിടെ സ്മൂത്ത് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നാം മാറ്റം വരുത്തിയ കർവിനെ സ്മൂത്ത് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നാം
ഈ കർവിൽ നമ്മുടെ ആവശ്യപ്രകാരം ഒരു മാറ്റം വരുത്തിയ ശേഷം അത് റീസെറ്റ് ചെയ്യുന്നതിനായി ഇവിടെ നൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഈ കർവിൽ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നോഡുകൾ ആഡ് ചെയ്യുന്നതിനും ആ നോഡിനെ നമ്മുടെ ആവശ്യപ്രകാരം ഇതുപോലെ മൂവ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ഒരു നോഡിനെ ഈ കർവിൽ നിന്നും റിമൂവ് ചെയ്യുന്നതിനായി ആ നോഡ് സെലക്ട് ചെയ്ത ശേഷം ഈ വിൻഡോയുടെ പുറത്തേക്ക് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ശ്രദ്ധിക്കുക ആ നോഡിനെ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഇവിടെ ചാനൽ എന്ന ഓപ്ഷനിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ചാനലിനനുസരിച്ചായിരിക്കും ഇവിടെ നമുക്ക് ഈ ഇമേജിന്റെ കർവ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ ഇമേജിന്റെ മൊത്തത്തിൽ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ഇവിടെ RGB ചാനൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്ടീവ് ആക്കേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് ഈ വിൻഡോയുടെ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, ഹൈലൈറ്റ്, ഷാഡോ എന്നിവ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് ഈ ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അടുത്തതായി നമുക്ക് അഡ്ജസ്റ്റ് എന്ന ഓപ്ഷനിലുള്ള ഓട്ടോ ഇക്വലൈസ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇക്വലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനായി ഇമേജ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഓട്ടോ ഇക്വലൈസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇമേജിന്റെ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, ഹൈലൈറ്റ്, മിഡ്ടോൺ എന്നിവ ഓട്ടോമാറ്റിക് ആയിട്ട് ഇക്വലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, ഇന്റൻസിറ്റി എന്ന ഈ ഓപ്ഷനെ പരിചയപ്പെടാം. ഇതുപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ബിറ്റ് മാപ്പ് ഇമേജിന്റെ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, ഇന്റൻസിറ്റി എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ബ്രൈറ്റ്നസ് എന്ന ഈ സ്ലൈഡറിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കോൺട്രാസ്റ്റ് എന്ന ഈ ഓപ്ഷനിലെ സ്ലൈഡർ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് കോൺട്രാസ്റ്റും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് മാറ്റം വരുത്തിയ ശേഷം പ്രിവ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നാം വരുത്തിയ മാറ്റം ഈ വിൻഡോയിൽ പ്രിവ്യൂ കാണാവുന്നതാണ്. നമുക്ക് ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റും ചേഞ്ച് ചെയ്ത ശേഷം അത് റീസെറ്റ് ചെയ്യുന്നതിനായി, അതായത് ഇമേജ് പൂർവ്വസ്ഥിതിയിലാകുന്നതിനായി നമുക്ക് റീസെറ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഇവിടെ ഇന്റൻസിറ്റി എന്ന ഈ സ്ലൈഡറിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഇമേജിന്റെ കളർ ഇന്റൻസിറ്റി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് ഈ വിൻഡോയിൽ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ബിറ്റ് മാപ്പ് ഇമേജിന്റെ ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, ഇന്റൻസിറ്റി എന്നിവ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് അത് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് അഡ്ജസ്റ്റ് മെനുവിലുള്ള കളർ ബാലൻസ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ബിറ്റ് മാപ്പ് ഇമേജിന്റെ കളറിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ കളർ ചാനൽ എന്ന ഓപ്ഷനിൽ നമുക്ക് ഓരോ കളറിനെയും അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട സ്ലൈഡറുകൾ കാണാവുന്നതാണ്. സിയാൻ, റെഡ് എന്നിങ്ങനെ എഴുതിയിരിക്കുന്ന ഈ സ്ലൈഡറിൽ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ റെഡ് കളറിന്റെ വാല്യൂ കൂടുന്നതും ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ സിയാൻ കളറിന്റെ വാല്യൂ കൂടുന്നതുമാണ്. അതുപോലെ തന്നെ ഇവിടെ മജന്ത ഗ്രീൻ എന്നെഴുതിയിരിക്കുന്ന ഈ സ്ലൈഡറിൽ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ ഗ്രീൻ കളറിന്റെ വാല്യൂ കൂടുന്നതും ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ മജന്ത കളറിന്റെ വാല്യൂ കൂടുന്നതുമാണ്. കൂടാതെ ഇവിടെ ഇതിന് ലെഫ്റ്റ് സൈഡിലായിട്ട് റേഞ്ച് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. നാം ഇവിടെ കളർ ചാനലിൽ കളർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഇമേജിന്റെ ഏതൊക്കെ റേഞ്ചിനെ അത് ബാധിക്കണം എന്ന് നമുക്കിവിടെ ആക്റ്റീവ് ചെയ്യാവുന്നതാണ്. അതായത് ഇവിടെ നമുക്ക് ഷാഡോസ്, മിഡ്ടോൺ, ഹൈലൈറ്റ്, പ്രിസേർവ്, ലൂമിനൻസ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നാം വരുത്തുന്ന മാറ്റങ്ങൾ ഇവയിൽ ഏതിനെയൊക്കെ അഫക്ട് ചെയ്യണം എന്ന് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ ആവശ്യപ്രകാരം ഈ ഓപ്ഷനിൽ നമുക്ക് ഇമേജിന്റെ കളറിനെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഡോക്യുമെന്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് അഡ്ജസ്റ്റ് മെനുവിൽ ഗാമ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഇതുപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഇമേജിന്റെ ഗാമ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ സ്ലൈഡറിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഗാമ ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്കത് ഈ ഡോക്യുമെന്റിൽ പ്രിവ്യൂ കാണാവുന്നതാണ്. ഈ വിൻഡോയിൽ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഇമേജിന്റെ ഗാമ നമ്മുടെ ആവശ്യപ്രകാരം ഇതുപോലെ ഈ സ്ലൈഡർ മൂവ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് ഹ്യൂ, സാച്ചുറേഷൻ ആൻഡ് ലൈറ്റ്നെസ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഇമേജിന്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൈറ്റ്നെസ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
ശ്രദ്ധിക്കുക, ഇവിടെ ഹ്യൂ എന്ന ഓപ്ഷനിലുള്ള സ്ലൈഡറിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇമേജിൻ്റെ ഹ്യൂ കളർ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഈ ഡോക്യുമെന്റിൽ പ്രിവ്യൂ കാണാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് സാച്ചുറേഷൻ എന്ന ഓപ്ഷൻ ഡ്രാഗ് ചെയ്ത് നമുക്ക് സാച്ചുറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കത് ഡോക്യുമെന്റിൽ പ്രിവ്യൂ കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ ലൈറ്റ്നെസ് എന്ന ഓപ്ഷനിലുള്ള ഈ സ്ലൈഡറിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഈ ഇമേജിന്റെ ലൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ വിൻഡോയ്ക്ക് മുകളിലായുള്ള ചാനൽസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് നാം അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെ ചാനൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് റെഡ്, യെല്ലോ, ഗ്രീൻ, സിയാൻ, ബ്ലൂ, മജന്ത എന്നിങ്ങനെ വിവിധ ചാനലുകൾ കാണാവുന്നതാണ്. നാം സെലക്ട് ചെയ്തിരിക്കുന്ന ചാനലിനനുസരിച്ചായിരിക്കും ഇവിടെ നാം വരുത്തുന്ന മാറ്റങ്ങൾ ഇമേജിൽ അപ്ലൈ ആകുന്നത്. ഇങ്ങനെ നമുക്ക് ഒരു ഇമേജിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൈറ്റ്നെസ് എന്നിവ ഈ വിൻഡോയിൽ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഇവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് അഡ്ജസ്റ്റ് മെനുവിലുള്ള സെലക്റ്റീവ് കളർ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. സെലക്റ്റീവ് കളർ എന്ന ഈ ഓപ്ഷൻ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിലെ ഒരു നിശ്ചിത കളറിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ കളർ സ്പെക്ട്രം എന്ന ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഗ്രേസ് എന്ന ഓപ്ഷനിൽ നമുക്ക് കളർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഷാഡോസിനെ ആശ്രയിച്ചാണോ, മിഡ് ടോണിനെ ആശ്രയിച്ചാണോ, ഹൈലൈറ്റ്സിനെ ആശ്രയിച്ചാണോ എന്ന് നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിവിടെ അഡ്ജസ്റ്റ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഓരോ കളറിന്റെയും വാല്യൂ നമുക്ക് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഈ സ്ലൈഡറിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, സിയാൻ എന്ന ഈ ഓപ്ഷനിലുള്ള സ്ലൈഡറിൽ റൈറ്റ് സൈഡിലേക്ക് ഡ്രാഗ് ചെയ്താൽ സിയാൻ കളറിന്റെ വാല്യൂ ഇമേജിൽ കൂടുന്നതാണ്. അതുപോലെ തന്നെ മജന്ത എന്ന ഓപ്ഷനിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്താൽ മജന്ത കളറിന്റെ വാല്യൂ കൂടുന്നതാണ്. ഇങ്ങനെ യെല്ലോ, ബ്ലാക്ക്, സിയാൻ, മജന്ത എന്നീ കളറുകളുടെ വാല്യൂ നമുക്ക് ഈ സ്ലൈഡറുകളിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഈ വിൻഡോയിൽ നമുക്ക് ഇമേജിന്റെ കളർ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് അത് ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അടുത്തായി നമുക്ക് അഡ്ജസ്റ്റ് മെനുവിലെ റീപ്ലേസ് കളേഴ്സ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇമേജിലെ ഒരു നിശ്ചിത കളറിനെ റീപ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഓൾഡ് കളർ എന്ന ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ഐഡ്രോപ്പർ ടൂൾ സെലക്ട് ചെയ്ത് നമുക്ക് ഇമേജിൽ നിന്നും ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ കളർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ന്യൂ കളർ എന്ന ഈ ബോക്സിൽ നിന്നും നമുക്ക് പുതുതായി അപ്ലൈ ചെയ്യേണ്ട കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കൂടാതെ നമുക്ക് പുതുതായി അപ്ലൈ ചെയ്യേണ്ട കളർ ഇമേജിന്റെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് നമുക്ക് പിക്ക് ചെയ്യുന്നതിനായി ഈ ഐഡ്രോപ്പർ ടൂൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇവിടെയുള്ള ഡിഫറൻസ് ബിറ്റ്വീൻ കളേഴ്സ് എന്ന ഈ ഓപ്ഷനിൽ ഹ്യൂ, സാച്ചുറേഷൻ, ലൈറ്റ്നെസ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്ത് ശ്രദ്ധിക്കുക നമുക്ക് ആ കളർ നമുക്ക് ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ റേഞ്ച് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അതിന്റെ റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്കത് ഈ ഡോക്യുമെന്റിൽ പ്രിവ്യൂ ആയിട്ട് കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിവിടെ റേഞ്ച് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് നാം സെലക്ട് ചെയ്ത ന്യൂ കളർ അപ്ലൈ ആകുന്ന ഏരിയ കൂടുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് നാം സെലക്ട് ചെയ്ത ഇമേജിലെ ഏത് കളറിനെയും നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്തായി നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് മെനുവിൽ ഡീസാച്ചുറേറ്റ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്ത ഇമേജിനെ ഡീസാച്ചുറേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഇമേജ് ഡീസാച്ചുറേറ്റ് ചെയ്തതായി കാണാം. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് ചാനൽ മിക്സർ എന്നത്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ശ്രദ്ധിക്കുക നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജിലെ ചാനൽസിനെ മിക്സ് ചെയ്ത് നമുക്ക് ഇമേജിന്റെ കളർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഇമേജ് RGB കളർ മോഡിലുള്ള ഒരു ബിറ്റ് മാപ്പ് ഇമേജ് ആണ്. അതിനാൽ ഇവിടെ നമുക്ക് ഡിഫോൾട്ട് ആയിട്ടും ഈ വിൻഡോയിൽ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ മൂന്ന് ചാനൽസേ കാണാൻ സാധിക്കുള്ളൂ. ശ്രദ്ധിക്കുക, ഇവിടെ CMYK മോഡൽ സെലക്ട് ചെയ്താൽ നമുക്കിവിടെ സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് എന്നീ മൂന്ന് ചാനലുകൾ കാണാവുന്നതാണ്. നമുക്ക് ഇവിടെ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നീ ചാനലുകളിലുള്ള ഈ സ്ലൈഡറുകൾ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഇമേജിലെ അതാത് ചാനലിന്റെ വാല്യൂ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്കത് ഈ ഡോക്യുമെന്റിൽ കാണാവുന്നതാണ്.
നമുക്കിവിടെ ഈ ബ്ലൂ ചാനൽ ഡിക്രീസ് ചെയ്താൽ ഈ ഇമേജിലെ ബ്ലൂ കളറിന്റെ വാല്യൂ ഡിക്രീസ് ചെയ്തായി കാണാം. അതേപോലെ തന്നെ ഇവിടെ റെഡ് കളർ റെഡ് ചാനലിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്താൽ ഇമേജിൽ റെഡ് കളർ കൂടിയതായി കാണാം. ഇങ്ങനെ നമുക്ക് ഈ ഇമേജിലെ കളർ ചാനലിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എഫക്ട് മെനുവിൽ ട്രാൻസ്ഫോം എന്ന ഓപ്ഷനിലെ എഫക്ട്സിനെ പരിചയപ്പെടാം. ഇവിടെ ട്രാൻസ്ഫോം എന്ന ഓപ്ഷനിൽ നമുക്ക് ഡി ഇന്റർലാൻസ്, ഇൻവേർട്ട്, പോസ്റ്ററൈസ് എന്നിങ്ങനെ മൂന്ന് എഫക്റ്റുകൾ കാണുവാൻ സാധിക്കും. നമുക്ക് ആദ്യമായി ഡി ഇന്റർലാൻസ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. ശ്രദ്ധിക്കുക, സ്കാൻ ചെയ്തതോ ഡി ഇന്റർലാൻസ് ചെയ്തതോ ആയിട്ടുള്ള ഒരു ഇമേജിൽ നിന്നും സ്കാൻ ലൈൻസിനെ റിമൂവ് ചെയ്യുന്നതിനായിട്ടാണ് ഈ എഫക്റ്റ് നാം ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് സ്കാൻ ലൈൻസ് ഈവൻ ലൈൻസ് ആണോ ഓഡ് ലൈൻസ് ആണോ എന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ റീപ്ലേസ്മെന്റ് മെത്തേഡ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഡ്യൂപ്ലിക്കേഷൻ, ഇന്റർപോളേഷൻ എന്നിങ്ങനെ രണ്ട് മെത്തേഡ്സ് കാണാവുന്നതാണ്. ഇവയിൽ നമുക്ക് സ്കാൻ ലൈൻസ് റിമൂവ് ചെയ്യുന്നതിനായി ഇന്റർപോളേഷൻ എന്ന മെത്തേഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് അത് ഇമേജിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ട്രാൻസ്ഫോം മെനുവിലെ അടുത്ത ഓപ്ഷനാണ് ഇൻവേർട്ട് എന്നത്. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു ഇമേജിലെ എല്ലാ കളറിനെയും നമുക്ക് ഇൻവേർട്ട് ചെയ്യാവുന്നതാണ്. അതിനായി ഇമേജ് സെലക്ട് ചെയ്ത ശേഷം ഇൻവേർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ട്രാൻസ്ഫോം മെനുവിലെ അടുത്ത എഫക്റ്റ് ആണ് പോസ്റ്ററൈസ് എന്നത്. ശ്രദ്ധിക്കുക, പോസ്റ്ററൈസ് എന്ന ഈ എഫക്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഒരു ഇമേജിലെ ടോണൽ വാല്യൂസ് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഒരേ കളറിലുള്ള ഒരു ലാർജ് ഏരിയ ആ ഇമേജിൽ ലഭ്യമാകുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് പ്രിവ്യൂ ബട്ടൺ പ്രസ് ചെയ്താൽ നാം ഈ വിൻഡോയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കാണാവുന്നതാണ്. ടോണൽ വാല്യൂസ് റെഡ്യൂസ് ചെയ്യും തോറും നമുക്ക് ഈ ഇമേജിലെ ഒരേ കളറിലുള്ള ഏരിയാസ് കൂടുതൽ സ്മൂത്ത് ആയിട്ട് കാണാവുന്നതാണ്. ഇങ്ങനെ പോസ്റ്ററൈസ് എന്ന ഓപ്ഷൻ നമുക്ക് ഈ വിൻഡോയിൽ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ എഫക്ട് മെനുവിലുള്ള ബ്ലെൻഡ്, കോണ്ടൂർ, എൻവലപ്പ്, എസ്ക്രൂഡ് എന്നിവ നാം ടൂൾ ബോക്സിൽ പരിചയപ്പെട്ട ഇന്ററാക്റ്റീവ് ബ്ലെൻഡ് ടൂൾ, ഇന്ററാക്റ്റീവ് കോണ്ടൂർ ടൂൾ, ഇന്ററാക്റ്റീവ് എൻവലപ്പ് ടൂൾ, അതുപോലെ തന്നെ ഇന്ററാക്റ്റീവ് എസ്ക്രൂഡ് ടൂൾ എന്നിവയുടെ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് മാത്രമാണ്. ഇനി നമുക്ക് എഫക്ട് മെനുവിലുള്ള ലെൻസ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. ഈ എഫക്റ്റ് ഉപയോഗിച്ച് നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിന് ഒരു മാഗ്നിഫൈയിങ് ലെൻസ് എന്നതുപോലെയുള്ള ഒരു ട്രാൻസ്പെറൻസി എഫക്റ്റ് നൽകുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഈ റെക്ടാംഗിൾ ഷേപ്പിനെ നമുക്ക് ലെൻസ് എഫക്റ്റ് അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനായി നമുക്ക് ലെൻസ് എഫക്റ്റ് അപ്ലൈ ചെയ്യേണ്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിൽ ലെൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിനുശേഷം ഇവിടെ ഓപ്പണായി വന്നിരിക്കുന്ന ഓപ്ഷൻസ് വിൻഡോയിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ലെൻസ് എഫക്റ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ബ്രൈറ്റൻ എന്ന ലെൻസ് എഫക്റ്റ് സെലക്ട് ചെയ്യാം. അതിനുശേഷം അപ്ലൈ ബട്ടണിൽ പ്രസ് ചെയ്താൽ ആ എഫക്റ്റ് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ആകുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിന് ഒരു ലെൻസ് എന്നതുപോലെയുള്ള ഒരു ട്രാൻസ്പെറൻസി അപ്ലൈ ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ട്രാൻസ്പെറൻസി റേറ്റ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ട്രാൻസ്പെറൻസി റേറ്റ് 100 അപ്ലൈ ചെയ്താൽ നമുക്ക് ഒബ്ജക്റ്റിന്റെ ട്രാൻസ്പെറൻസി കിട്ടുന്നതല്ല. അതിനാൽ നമുക്ക് ട്രാൻസ്പെറൻസി റേറ്റ് നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ഒരു മാഗ്നിഫൈയിങ് ലെൻസ് എന്നതുപോലെ ഈ ഒബ്ജക്റ്റിന് ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എഫക്ട് മെനുവിലുള്ള ആഡ് പെർസ്പെക്റ്റീവ് എന്ന എഫക്റ്റിനെ പരിചയപ്പെടാം. ശ്രദ്ധിക്കുക, കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിന് ഒരു പെർസ്പെക്റ്റീവ് ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഈ ഓപ്ഷൻ നാം ഉപയോഗിക്കുന്നത്. നമുക്ക് അതിനായി ഇവിടെ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ ഒരു റെക്ടാംഗിൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. നമുക്കതിന് ഇഷ്ടമുള്ള കളർ നൽകാവുന്നതാണ്. അതിനുശേഷം ഒരു പെർസ്പെക്റ്റീവ് ലുക്ക് നൽകുന്നതിനായി നമുക്ക് എഫക്ട് മെനുവിൽ നിന്നും ആഡ് പെർസ്പെക്റ്റീവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിന്റെ ഓരോ കോർണറുകളിലും ഓരോ നോഡുകൾ
അപ്പിയർ ആയതായി കാണാം. നമുക്ക് ഈ നോഡുകളിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഒബ്ജക്റ്റിനെ ഒരു പെർസ്പെക്റ്റീവ് ലുക്ക് നൽകുവാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ഈ ഒബ്ജക്റ്റിന്റെ നോഡുകൾ ഡ്രാഗ് ചെയ്ത് ഈ ഒബ്ജക്റ്റിനെ നമുക്കൊരു പെർസ്പെക്റ്റീവ് ലുക്ക് നൽകാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ എഫക്റ്റ് നമുക്ക് ഒരു വെക്ടർ ഒബ്ജക്റ്റിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കിനി എഫക്റ്റ് മെനുവിലെ പവർ ക്ലിപ്പ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിനെ മറ്റൊരു ഒബ്ജക്റ്റ് ഉപയോഗിച്ച് മാസ്ക് ചെയ്യുന്നതിനായിട്ടാണ് ഈ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. നമുക്ക് അതിനായിട്ട് ഈ ഡോക്യുമെന്റിൽ ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഈ ഡോക്യുമെന്റിൽ ഒരു റെക്ടാംഗിൾ ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് അതിനിഷ്ടമുള്ള കളർ കൊടുക്കാവുന്നതാണ്. നമുക്ക് കൂടാതെ ഒരു എലിപ്സ് ഷേപ്പും ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഈ റെക്ടാംഗിൾ ഷേപ്പിന് വെളിയിലുള്ള ഈ എലിപ്സ് ഷേപ്പിന്റെ പോർഷനെ നമുക്ക് ഈ റെക്ടാംഗിൾ ഷേപ്പ് ഉപയോഗിച്ച് മാസ്ക് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഈ എലിപ്സ് ഷേപ്പ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് എഫക്ട് മെനുവിൽ പവർ ക്ലിപ്പ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പവർ ക്ലിപ്പ് എന്ന ഓപ്ഷനിലെ പ്ലേസ് ഇൻസൈഡ് കണ്ടെയ്നർ എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മൗസ് കർസർ ഒരു ആരോ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഈ എലിപ്റ്റിക്കൽ ഷേപ്പിനെ ഏത് ഒബ്ജക്റ്റ് ഉപയോഗിച്ചാണോ മാസ്ക് ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റിൽ നമുക്ക് ഈ ആരോ ഷേപ്പ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്താൽ മതിയാവും. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഈ റെക്ടാംഗിൾ ഷേപ്പിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നാം സെലക്ട് ചെയ്തിരുന്ന എലിപ്സ് ഷേപ്പിന്റെ ഒരു പോർഷൻ ഈ റെക്ടാംഗിൾ ഷേപ്പ് ഉപയോഗിച്ച് മാസ്ക് ചെയ്തതായി കാണാം. നമുക്കിനി ഈ മാസ്കിങ് റിലീസ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് മാസ്ക് ചെയ്ത ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിൽ പവർ ക്ലിപ്പ് എന്ന ഓപ്ഷനിൽ എക്സ്ട്രാക്ട് കണ്ടന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ എക്സ്ട്രാക്ട് കണ്ടന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഈ മാസ്കിങ് റിലീസ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ മാസ്കിങ് റിലീസ് ചെയ്ത ഒബ്ജക്ട്സ് പഴയ രൂപത്തിലായതായി നമുക്ക് കാണാം. ശ്രദ്ധിക്കുക, നാം പവർ ക്ലിപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഒരു ഒബ്ജക്റ്റിനെ മാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസ്ക് ചെയ്യപ്പെട്ട ആ ഒബ്ജക്റ്റിനെ ഒരു ടൂൾ ഉപയോഗിച്ചും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. നമുക്കിനി മാസ്ക് ചെയ്യപ്പെട്ട ഒബ്ജക്റ്റിനെ എഡിറ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് മാസ്ക് ചെയ്യപ്പെട്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട് മെനുവിൽ പവർ ക്ലിപ്പ് എന്ന ഓപ്ഷനിലെ എഡിറ്റ് കണ്ടന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാവും. നമുക്കിപ്പോൾ ഈ മാസ്ക് ചെയ്യപ്പെട്ട ഒബ്ജക്റ്റ് എഡിറ്റ് ചെയ്യുന്നതിനായി എഡിറ്റ് കണ്ടന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ മാസ്ക് ചെയ്യപ്പെട്ട ഒബ്ജക്റ്റ് മാസ്കിങ്ങിൽ നിന്നും റിലീസായി ഇൻഡിപെൻഡന്റ് ആയി നിൽക്കുന്നതായി കാണാം. നമുക്ക് അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ടൂൾസ് ഉപയോഗിച്ച് ഈ മാസ്ക് ചെയ്യപ്പെട്ട ഒബ്ജക്റ്റിനെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് വീണ്ടും ഒബ്ജക്റ്റിനെ മാസ്ക് ചെയ്യുന്നതിനായി എഫക്ട് മെനുവിൽ പവർ ക്ലിപ്പ് എന്ന ഓപ്ഷനിലെ ഫിനിഷ് എഡിറ്റിംഗ് ദിസ് ലെവൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ഈ ഒബ്ജക്റ്റിനെ വീണ്ടും മാസ്ക് ചെയ്ത സ്റ്റേജിലാക്കുന്നതിനായി ഫിനിഷ് എഡിറ്റിംഗ് ദിസ് ലെവൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒബ്ജക്റ്റ് വീണ്ടും മാസ്കിംഗ് സ്റ്റേജിൽ നിൽക്കുന്നതായി കാണാം. ശ്രദ്ധിക്കുക, നമുക്ക് കോറൽ ഡ്രോയിൽ ഒരു ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്ത എഫക്റ്റിനെ കോപ്പി ചെയ്ത് നമുക്ക് മറ്റൊരു ഒബ്ജക്റ്റിന് അതേ വാല്യൂസിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ഇപ്പോൾ ഈ റെക്ടാംഗിൾ ഷേപ്പിൽ അപ്ലൈ ചെയ്ത ഈ പവർ ക്ലിപ്പ് എഫക്റ്റിനെ നമുക്ക് പുതുതായി ക്രിയേറ്റ് ചെയ്ത ഒരു എലിപ്റ്റിക്കൽ ഷേപ്പിലേക്ക് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി പുതുതായി ക്രിയേറ്റ് ചെയ്ത എലിപ്റ്റിക്കൽ ഷേപ്പ് സെലക്ട് ചെയ്ത ശേഷം എഫക്ട്സ് മെനുവിൽ കോപ്പി എഫക്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നാം തൊട്ടു മുമ്പ് അപ്ലൈ ചെയ്ത എഫക്റ്റ് ആക്റ്റീവ് ആയിരിക്കുന്നതായി കാണാം. നമുക്കിവിടെ പവർ ക്ലിപ്പ് ഫ്രം എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഏത് എഫക്റ്റാണോ കോപ്പി ചെയ്യേണ്ടത് ആ എഫക്റ്റ് അപ്ലൈ ചെയ്ത ഒബ്ജക്റ്റിൽ ഈ ആരോ കീ പ്രസ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം മുമ്പ് അപ്ലൈ ചെയ്ത പവർ ക്ലിപ്പ് എഫക്റ്റ് കോപ്പി ചെയ്ത് അതേ വാല്യൂസിൽ
നാം പുതുതായി ക്രിയേറ്റ് ചെയ്ത എലിപ്റ്റിക്കൽ ഷേപ്പിലേക്ക് അപ്ലൈ ആയതായി കാണാം. ഇതുപോലെ നമുക്ക് കോറൽഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു എഫക്റ്റിനെയും കോപ്പി ചെയ്യുന്നതിനും പുതുതായി ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്.